Hi y'all, welcome back to the channel friends. In the morning, a simple light la bottle video aitana. Idil best out of waste bottle aitana. Nalla simple aitu namukku ellarkku chedirkan pannadhu bitter gourd vechittulla bottle aitana. Appo namukku nere iru best out of waste bottle art video like kadakka. പാരനെ നമ്മളുടെ ഇന്നത്തെ ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് ബോട്ടിലാഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ട് ഈ ഒരു ബോട്ടിൽ രണ്ട് കോട്ട് വൈറ്റ് ആക്കി പെയിൻറ്റ് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റിൽ തന്നെയാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും കളേഴ്സ് ഇതിനകത്ത് ഒരു കോട്ട് അപ്ലൈ ചെയ്തിട്ട് അതിനകത്ത് വേണമെങ്കിലും വർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിൽ മാറ്റി വയ്ക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഹീറോ വരാൻ പോകുന്നത്, അതായത് ബിറ്റർ ഗോർഡിൻ്റെ സീഡ്സ്. ഈ ഒരു ബിറ്റർ ഗോർഡ് സീഡ്സ് വെച്ചിട്ടാണ് നമ്മളുടെ ഇന്നത്തെ ആ ഒരു ബോട്ടിലാട്ടം നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ബിറ്റർ ഗോർഡിൻ്റെ സീഡ്സിൽ ഞാൻ ഇതുവരെ വർക്ക് അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതെടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് പംപ്കിൻ സീഡ്സൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബിറ്റർ ഗോർഡിൻ്റെ സീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ ബോട്ടിലാട്ടം ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു സീഡ്സ് എന്ന് പറഞ്ഞത് വളരെ ടെൻഡറാണ്, അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പ്ലാന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നല്ല ചള്ളായിട്ടുള്ള അല്ല സോറി നല്ല മൂത്ത സീഡ്സ് അല്ലേ നമ്മളിങ്ങനെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇതമ്മ ഇങ്ങനെ ബിറ്റർ ഗോർഡൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് നിന്ന് കിട്ടുന്ന സീഡ്സൊക്കെ എടുത്തു വയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഈ ഒരു കാർഡ് ബോർഡാണ് എടുക്കുന്നത്. നല്ല തിൻ ആയിട്ടുള്ള കാർഡ് ബോർഡ് തന്നെ എടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു സ്കെച്ച് പെന്നോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ഒരു സർക്കിൾ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അത് വരച്ച് കട്ട് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ നമ്മുടെ ബോട്ടിൽ ഒന്ന് വെച്ച് നോക്കാം. ഇപ്പോൾ ഇത് കുറച്ച് വലുതാണ്, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. അങ്ങനെ ഇതായി ഇപ്പോൾ ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഫെവിക്കോൾ ഓൾ ഫിക്സ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് ഫെവി ബോണ്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സർക്കിൾ ഷേപ്പിന് ചുറ്റും ഈ ഒരു ഫെവിക്കോൾ ഓൾ ഫിക്സ് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ബിറ്റർ ഗോർഡിൻ്റെ സീഡ്സ് എടുക്കുക. അത് ഈ ഒരു ഫെവിക്കോൾ ഓൾ ഫിക്സ് അപ്ലൈ ചെയ്ത പാർട്ടിലൊക്കെ ഇതുപോലെ ഒന്ന് ലെയറായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇങ്ങനെ ലെയർ ലെയറായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് ഒരു ഫ്ലവറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു ലെയർ ബിറ്റർ ഗോർഡ് സീഡ്സ് ഇത് അവിടെ സ്റ്റിക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ഫെവിക്കോൾ ഓൾ ഫിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ബിറ്റർ ഗോർഡ് സീഡ്സ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ഫ്ലവർ റെഡി ആക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ബിറ്റർ ഗോർഡ് സീഡും കൂടി സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഫ്ലവർ ഇത് അവിടെ റെഡിയായി. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഇത് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ബോട്ടിൽ ഇതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ അതായത് ഒരു നല്ല കറക്റ്റ് സൈസിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ തന്നെ ഒന്ന് ഡെക്കറേറ്റീവ് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. സോ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫെവിക്കലിൻ്റെ ഓറഞ്ച് പെയിൻറ്റും അതുപോലെ തന്നെ ഫെവിക്കലിൻ്റെ ക്രിംസൺ എന്ന് പറയുന്ന പെയിൻറ്റുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഫ്ലവറിലൊന്ന് പെയിൻറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ ഇപ്പോൾ ഈ ഒരു ഫ്ലവറിലായിട്ട് ഓറഞ്ച് പെയിൻറ്റ് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഇതിനെ കുറച്ചും കൂടി ഡെക്കറേറ്റീവ് ആക്കാൻ ഞാൻ ഈ ഒരു റെഡ് പെയിൻറ്റ് ഇതുപോലെ ഇതിൻ്റെ എഡ്ജസ്സിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ എഡ്ജസ്സിൽ മാത്രം കുറച്ച് റെഡ് പെയിൻറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ അതും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഫ്ലവർ ഇതാവരെ കംപ്ലീറ്റ്ലി റെഡിയായി. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു ഫ്ലവർ ഇതവിടെ നന്നായിട്ട് ഞാൻ ഡ്രൈ ആക്കി എടുത്തു. ഇനി നമുക്കിത് നമ്മുടെ ബോട്ടിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ സ്റ്റെം ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഗ്രീൻ കളർ വൂളൻ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇവിടെ വെച്ച് നോക്കാം എങ്ങനെയാണ് ഈ ഒരു സ്റ്റെമ്മ് നമുക്ക് വേണ്ടതെന്ന്. അങ്ങനെ ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിലാണ് ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു.
ഇനിയിപ്പോൾ ഞാൻ എനിക്ക് ഏത് രീതിയിലാണോ വുളൻ ത്രെഡ് സ്റ്റിക്ക് ചെയ്യേണ്ടത് അപ്പോൾ ആ രീതിയിലായിട്ട് പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പാർട്ടിൽ നന്നായിട്ട് തന്നെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം തിൻ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ആ ഒരു വുളൻ ത്രെഡ് അവിടെയായിട്ടൊന്ന് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. സ്റ്റെം അങ്ങനെ സ്റ്റിക്ക് ചെയ്തു. ഇനി അതിൻ്റെ ഫ്ലവേഴ്സ് സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ബോട്ടിലേക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ തന്നെ കുറച്ചും കൂടി നമുക്ക് ഡെക്കറേറ്റീവ് ആക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെ ആയിട്ട് ഓറഞ്ച് കളർ വൂളൻ ത്രെഡ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ഓറഞ്ച് കളറേ ഉള്ളൂ കേട്ടോ, അല്ല അങ്ങനെയല്ല, ഇത് ഓറഞ്ച് കളറിൻ്റെ നിയോൺ ഓറഞ്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ളതാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് ബോട്ടിലിൽ നിന്ന് അത് കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. അങ്ങനെ ആ ഒരു വുളൻ ത്രെഡും കൂടി സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു സിമ്പിളായിട്ടുള്ള ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് ബോട്ടിൽ ക്രാഫ്റ്റ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണിത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ബോട്ടിലായിട്ട് ചെയ്തതിന് എത്രയോ മുമ്പ് ഞാനൊരു ജസ്റ്റ് ഒരു ഹെയർ ക്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ബിറ്റാ ഗോർഡ് വെച്ച് ടീൽ ഫ്ലവർ. അപ്പോൾ ഞാനതൊരു ഹെയർ ക്ലിപ്പ് ആക്കിയേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്ക് ആ ഒരു ഓറഞ്ചും റെഡും കോമ്പിനേഷനേക്കാളും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു പിങ്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. പക്ഷേ ഓൾറെഡി ഞാനത് ചെയ്തല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ കോംബോ എടുത്തത്. അപ്പോൾ ഈ ഒരു ഹെയർ ക്ലിപ്പും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബിറ്റഗാൻ്റെ സീഡ്സ് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു ബോട്ടിൽ ആർട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. അതായിരിക്കും, ബൈ ബൈ.